ഞാൻ ആദ്യം വാക്കു തന്നു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ. അതിൽ അദ്ദേഹം പടം വരയ്ക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, ചെറിയ പേപ്പറിലല്ല അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്, കുറച്ച് വലിയ ക്യാൻവാസാണ്. അതുകൊണ്ട് ആ വലിയ ക്യാൻവാസിലേക്ക് പറ്റുന്ന ഒരു വലിയ ഐറ്റം വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് വലിയ ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ നിൽക്കുന്നത് തന്നെ വലിയ ഐറ്റം അല്ലേ. അപ്പൊ ഇതിനെ അദ്ദേഹം ആ പേപ്പറിലേക്ക് വരച്ച് നിറയ്ക്കാൻ പോവാണ്. അപ്പൊ വരയ്ക്കുന്നതിന്
എന്താണെന്നുള്ളത് ഞാൻ അവിടെ നിന്ന് കണ്ടു. അതുകൊണ്ട് എനിക്ക് സംശയമൊന്നുമില്ല. എൻ്റെ ഒരു ചോദ്യം ഇദ്ദേഹത്തോടാണ്, ഇതിനു മുമ്പ് അങ്ങേ ആരെങ്കിലും വരച്ചിട്ടുണ്ടോ? വരയ്ക്കുക എന്ന് മാത്രമല്ല, ഇതൊരു പ്രത്യേക അനുഭവമല്ലേ? ഇത്രയും എന്താ പറയുക, പ്രേക്ഷകരുടെ മുമ്പിൽ നമ്മളെ ഒരു കസേരയിലിരുത്തി ഒരു പാട്ടും കേൾപ്പിച്ച് ആ പാട്ടിൻ്റെ വരികളുടെ അർത്ഥം സത്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഇന്നാ. കാരണം വേറെ ഒന്നും ചെയ്യാനില്ല, ഇദ്ദേഹത്തിന് മുഖത്തോക്കിയിരിക്കണം അദ്ദേഹം പറഞ്ഞിരിക്കുകയായിരുന്നു. ആദ്യത്തെ അനുഭവമാണ്, അതിൽ വളരെ നന്ദിയുണ്ട്. കാരണം എനിക്കൊരു വലിയ എന്താ പറയുക, ഒരു ഹോണർ, ഐ മീൻ ഐ ആം ബീങ് ഹോണേർഡ് എന്ന് പറയുന്ന ഒരു എഫക്റ്റിലോട്ട് എനിക്ക് ഫീൽ ചെയ്യും. വളരെ നന്ദി. പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി എന്താണെന്നറിയോ, വ്യത്യസ്തതകളുള്ള എത്രയെത്ര കലാകാരന്മാർ, മികച്ച കലാകാരന്മാർ. അങ്ങയുടെ അനുവാദത്തോടെ ഈ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകരുടെ അനുവാദത്തോടെ ശിവപ്രസാദിന്റെ ആ സൃഷ്ടി പാട്ട് വളരെ നന്നായിരുന്നു. പാട്ടിന് മാർക്കിടാൻ നമ്മളാരും അല്ല, പക്ഷേ എന്തായാലും ഈ ഒരു കാര്യം വരച്ചു കഴിഞ്ഞാൽ വര നന്നായോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും അനുവാദത്തോടെയും അനുഗ്രഹത്തോടും കൂടിയും ശിവപ്രസാദിന്റെ വര. ഗുരുവായൂർ കേശവന്റെ മുഖം. എന്തായാലും ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ ശിവപ്രസാദിനോട് ചോദിക്കുന്നില്ല, കാരണം ഇത് ചിരിക്കുന്നവരുടെ പട്ടണമാണ്. നമുക്ക് അതിമനോഹരമായ ചിരിയുടെ പൂരം, ആ ഹാസ്യ സാമ്രാട്ടുകളെ വേദിയിലേക്ക് വിളിക്കാം. ഒരു നല്ല സ്കിറ്റാണ് അടുത്തത് വരാൻ പോകുന്നത്.